കുറച്ച് ഡിലേ ആയല്ലേ. സ്കൂളിൽ കുറേ ഓൺലൈൻ ക്ലാസ്സും അതിൻ്റെ റെക്കോർഡിങ്ങും ഷൂട്ടും ഒക്കെ ആയിട്ട് എനിക്ക് കുറച്ച് തിരക്കായി പോയി. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡിലേ ആയത് അടുത്ത വീഡിയോ ഇടാനായിട്ട്. അപ്പോൾ എൻ്റെ കഴിഞ്ഞ 2 വീഡിയോയും എല്ലാവരും കണ്ടുവെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ അടുത്തുള്ള ഒരു ബെല്ലുണ്ടല്ലോ, അതും കൂടെ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ, പ്ലീസ്. അപ്പോൾ എൻ്റെ ഇനി അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണ വീഡിയോ ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ സ്ഥലവും തറവാടും അവിടെയുള്ള പ്രത്യേകതകളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അവിടെ ഇത്ര പറയാൻ വേണ്ടി എന്താ പ്രത്യേകതയെന്ന് വിചാരിക്കും. എൻ്റെ സ്ഥലം എന്ന് പറയുന്നത് വർക്കല അയിരൂർ കല്ലള റോഡിന് സമീപത്തായിട്ടാണ് എൻ്റെ തറവാട് വരുന്നത്. ഹലോ, ഇതാണ് എൻ്റെ തറവാട്. അപ്പോൾ ഇതിന് സമീപത്തായിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഉദ്ദേശിച്ച പ്രത്യേകതകളും സർപ്രൈസും. അപ്പം നിങ്ങൾക്ക് 2 സർപ്രൈസ് ഉണ്ട്. ഒരു സർപ്രൈസ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത് വേറെ സർപ്രൈസ് ഉണ്ട്. അത് 2 നിങ്ങൾക്ക് കാണിച്ചു തരും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്യണം.
സ്ഥലത്തായിട്ടാണ് ഈ പുഴ. വില്ലിക്കടവ് പാലത്തിനും അയിരൂർ പാലത്തിനും ഇടയിലുള്ള ഒരു സ്ഥലമാണ് ഈ പുഴ. ഇതിന് സമീപമാണ് എൻ്റെ തറവാട്. ഞാൻ ഇവിടെയാണ് ജനിച്ചു വളർന്നത്. ഞാൻ ഇവിടെയാണ് കളിക്കുകയും വന്ന് കുളിക്കുകയും നീന്തൽ പഠിക്കുകയൊക്കെ ചെയ്ത ഇവിടെയാണ്. കുഞ്ഞിലെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്കൂൾ വിട്ടിട്ട് ഇവിടെ വന്ന് ഓടി വന്ന് ഇവിടെ ഞാനും എൻ്റെ ബ്രദറും എൻ്റെ റിലേറ്റീവ്സ് എല്ലാവരും വന്നിവിടെ വന്ന് കുളിച്ച് കളിച്ച് അടികൂടി എല്ലാം ഇവിടെ തകർക്കുന്ന ഒരു സ്ഥലമായിരുന്നു. എനിക്കതുകൊണ്ട് വല്ലാതെ ഇവിടെ മിസ് ചെയ്യും. അന്നത്തെ കാലം ഓർമ്മ വരും എനിക്ക്. മറക്കാൻ പറ്റില്ല ഇവിടുത്തെ ആ ഒരു ഇത്. ഇപ്പം മഴ സീസൺ ആയതുകൊണ്ട് വെള്ളം പൊങ്ങിക്കിടക്കുകയാണ്. മഴയില്ലാത്ത സീസണിൽ ഇതിന്നും പാറയുണ്ട്, തടിയിലോട്ട് ഒരുപാട് പാറയുണ്ട്. ഇപ്പോൾ വെള്ളം പൊങ്ങിക്കിടക്കുന്നതുകൊണ്ട് പാറ കുറച്ചേ കാണാൻ പറ്റും. ഇഷ്ടപ്പെട്ടില്ല നിങ്ങൾക്ക് നമ്മുടെ പുഴ? അപ്പോൾ ഈ പുഴയിലെ പ്രത്യേകതകൾ പ്രത്യേകതയൊക്കെ ഉണ്ട്. പണ്ട് എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് 1986 ഒരു സംഭവം ഉണ്ടായി. ഈ ആറ്റിനകത്ത് വലിയ മലമ്പാമ്പുണ്ടായിരുന്നു. മലമ്പാമ്പിൻ്റെ ശല്യം കാരണം നാട്ടുകാരെല്ലാവരും കൂടി പിടികൂടാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു ഇഴയനെ, ഒരു ആടിനെ പിടിച്ച് കെട്ടി രാത്രി അവർ പിടിച്ച് കെട്ടിയിരുന്നിട്ട് ഈ മലമ്പാമ്പിനെ കാത്തിരുന്ന് പിടികൂടി. അന്നത്തെ ഈ വർഷത്തിൽ പേപ്പറിലും വാർത്തയിലൊക്കെ വന്നതാണ്. അപ്പം അങ്ങനെ പിടികൂടി നമ്മൾ സ്കൂളിൽ നിന്ന് വരെ പിള്ളേരെ കൊണ്ടുവന്ന് ഈ പാമ്പിനെ പിടികൂടിയതായിട്ട് കാണിക്കുകയുണ്ടായി. പക്ഷേ അത് ജീവനോട് പിടിക്കാൻ പറ്റില്ല, ഒന്നാണ് അവർ പിടിച്ചത്. അപ്പോൾ നാട്ടുകാർ ശല്യം കാരണമാണ് അതിനെ പിടികൂടിയത്, അതിനെ കൊന്നു പിടിക്കേണ്ടി വന്നത്. അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞു. ഇതൊക്കെയാണ് എൻ്റെ നാട്ടിലെ പുഴയുടെ പ്രത്യേകത. പിന്നെ വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. അതായത് എൻ്റെ മുത്തച്ഛൻ്റെ കുട്ടിക്കാലത്ത് ഇവിടെ മുതലകൾ ഉണ്ടായിരുന്നെന്ന് പറയപ്പെടും. ഞാൻ പുളുവൊന്നല്ല കേട്ടോ അടിക്കുന്നത്, എൻ്റെ മുത്തച്ഛൻ പറഞ്ഞുള്ള അറിവാണ്. അതായത് ഗുരുദേവനൊക്കെ ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ ഈ ആറ്റിൽ മുതലകൾ ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ മുത്തച്ഛൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഈ മുതലയൊക്കെ ഉള്ള ഈ ആറ് നിങ്ങൾക്കൊരു സർപ്രൈസ് ആയിട്ട് തോന്നില്ലേ? എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പുഴ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇനി നിങ്ങൾക്ക് വേറൊരു സർപ്രൈസ് ഉണ്ട്. ആ സർപ്രൈസ് എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ? ഞാനീ പോകുന്നത് ഒരു വലിയൊരു തോട്ടത്തിലോട്ടാണേ. ബേബി ശ്രീധരൻ എന്ന് പറയുന്ന വ്യക്തിയുടെ തോട്ടമാണ് ഈ കാണുന്നത്. പക്ഷേ നാട്ടിൽ വന്ന് സ്വന്തം സ്ഥലത്ത് സ്വന്തമായി ഫ്രൂട്ട്സും പച്ചക്കറികളും എല്ലാം കൃഷി ചെയ്ത് ജീവിക്കാനാണ് പുള്ളിക്കാരിക്ക് ഇഷ്ടം. അതുകൊണ്ട് ഇടയ്ക്ക് നാട്ടിൽ വന്ന് തോട്ടത്തിൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാം നോക്കി തിരിച്ചു മടങ്ങുന്നതാണ് പതിവ്. തോട്ടത്തിൻ്റെ അകത്ത് ഔട്ട്ഡോഴ്സ് പോലെ ഒരു കെട്ടിടം ഉണ്ട്. ഇവിടെ പലതരം പച്ചക്കറികളും ഫ്രൂട്ട്സുകളും ഉണ്ട്. എല്ലാം ബേബി ആൻറ്റിയുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് കേട്ടോ. ഈ പോകുന്നത് എൻ്റെ മാമിയുടെ മകളാണ് കേട്ടോ. പേര് ശാലു. ഈ ഫ്രൂട്ട്സ് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? ഏത് ഫ്രൂട്ട്സാ പറയാമോ? ഇതാണ് റംബുട്ടാൻ.
ഹായ്, ഇതാണ് നമ്മുടെ തോട്ട ഉടമയും കൃഷിക്കാരിയും. നമുക്ക് പുള്ളിക്കാരത്തിയോട് തന്നെ ചോദിക്കാം ഇവിടുത്തെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും. നിങ്ങൾക്ക് വിശദീകരിച്ച് തരും ഇതിനെക്കുറിച്ച് സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണങ്ങളും ഇപ്പോൾ ഏത് ലെവലിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതും. നമുക്ക് ആൻറ്റിയോട് തന്നെ ചോദിക്കാം. ആൻറ്റി നിങ്ങൾക്ക് പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ ആൻറ്റി പറഞ്ഞേ എന്തൊക്കെയാണ്? ഞാൻ യഥാർത്ഥത്തിൽ ഒരു വിദേശിയാണ്. എനിക്ക് സമയം ശരിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു ചെറിയ ഹോബിയായിട്ട് കുറച്ച് ഓർഗാനിക് ഫ്രൂട്ട്സ്, മലേഷ്യൻ ഫ്രൂട്ട്സ്, അത് എനിക്കിഷ്ടമായതുകൊണ്ട് ഞാൻ ചെയ്തു. പക്ഷേ അത് പിന്നെ ഈ സ്കെയിലിലായി. പക്ഷേ പ്യുവർ ഓർഗാനിക്കാണ്. ഞാനൊരു രാസവളങ്ങളൊന്നും എൻ്റെ ഗേറ്റ് കഴിഞ്ഞ് ഇപ്പുറത്ത് കൊണ്ടുവരാറില്ല. പിന്നെ എല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. എനിക്ക് 2 സഹായികളുണ്ട്. ഞാൻ വിദേശത്ത് പോകുമ്പോൾ ഫോണിൽ കൂടെ ഉള്ളത് എല്ലാം കൃത്യമായിട്ട് ഞാൻ ചെയ്തിട്ട് പോയിട്ട് ബാക്കി ഫോണിൽ കൂടെ ഉള്ളത് എല്ലാ കാര്യവും ചെയ്തു വെച്ചിട്ട് പോകും. പിന്നെ തിരിച്ചു വരും. വിദേശത്ത് ഏത് സ്ഥലമാണ് ആൻറ്റി? ഞാൻ യഥാർത്ഥത്തിൽ ലണ്ടനിലാണ്. കഴിഞ്ഞ 44 വർഷമായിട്ട് ഞാൻ ലണ്ടനിലാണ്. പക്ഷേ എനിക്കിപ്പം ഇവിടെ വന്ന് വർഷത്തിൽ ഒരു 5-6 മാസമൊക്കെ ഞാൻ ഇവിടെ നിൽക്കുന്ന പതിവുണ്ട്. വളരെ ചുരുക്കമായിട്ട് 6 മാസം, അല്ലെങ്കിൽ ഞാൻ പോയിട്ട് 2 മാസം കൂടുമ്പോൾ 2 മാസം നിന്നിട്ട് വരും. പക്ഷേ കൃഷി ഒരിക്കലും ഞാൻ കൃഷിയിൽ ഇറങ്ങുമെന്ന് ഒരിക്കൽ പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷേ എങ്ങനെ ഞാൻ ഇങ്ങനെ ആയെന്ന് എനിക്കും അറിയത്തില്ല. പക്ഷേ ഇപ്പോഴും എനിക്ക് ഒരു സെക്കൻഡ് പോലും എനിക്ക് വീട്ടിനകത്തിരിക്കാൻ പറ്റില്ല. എനിക്ക് മൊത്തത്തിൽ ഈ തോട്ടത്തിന്റെ കാര്യങ്ങൾ, ഈ തോട്ടം വീട്ടിലുണ്ട്. പച്ചക്കറികൾ ഞാൻ കഴിഞ്ഞ 7 വർഷമായിട്ട് ഞാൻ ഒരു പച്ചക്കറികളും വെളിയിൽ നിന്ന് മേടിക്കാറില്ല, വെളിയിൽ നിന്ന് കഴിക്കാറുമില്ല. അതാണ് ആരോഗ്യത്തിനും ഓർഗാനിക് ആയിട്ട് ഉള്ള കാര്യമാണ്. ഈ കഴിഞ്ഞ ലോക്ക്ഡൗൺ മുതൽ ഇന്ന് വരെ ഞാൻ മീനോ ഇറച്ചിയോ ഒന്നും കണ്ടിട്ടില്ല. ആണല്ലേ? എല്ലാം എൻ്റെ വീട്ടിലെ പച്ചക്കറികൾ, പച്ചിലകൾ എല്ലാം ഉണ്ട്. പിന്നെ അധികം വരുന്നത് നമ്മൾ കൊടുക്കും. പക്ഷേ ഫ്രൂട്ട്സ് എല്ലാം കൊടുക്കും. പക്ഷേ പ്യുവർ ഓർഗാനിക് ആയതുകൊണ്ട് അത് ഒത്തിരി ഹാർഡ് വർക്കാണ് അതിൽ നിന്ന് വിളവ് കിട്ടാൻ. ആദ്യം എൻ്റെ ഈ വസ്തു എന്ന് പറഞ്ഞാൽ വെറുതെ കാട് പിടിച്ച് കിടന്നു. അപ്പോൾ അത് വിൽക്കാൻ നോക്കിയിട്ട് വിൽക്കാൻ പറ്റിയില്ല. വിദേശത്തായതുകൊണ്ട് എനിക്ക് ഇത് നോക്കിക്കൊണ്ട് പോകാൻ, അത് ശരിയാക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് വിചാരിച്ചിട്ട് ഉള്ളത്. പക്ഷേ പിന്നെ അത് കുടുംബശ്രീക്കാരൊന്നും വൃത്തിയാക്കിയിട്ടപ്പോഴേ എനിക്ക് തോന്നി ഇവിടെ എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ചെയ്യണമെങ്കിൽ നമ്മൾ മതിൽ കെട്ടിയാലേ പറ്റുള്ളൂ, അല്ലാതെ രക്ഷയില്ല. അങ്ങനെ മതിൽ കെട്ടിയപ്പോഴും ഞാൻ വിചാരിച്ചു കുറച്ച് വാഴയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം വെള്ളം വേണം, കിണർ വെട്ടി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫ്രൂട്ട്സാണ്, ഇഷ്ടമുള്ളതിലൊരു ജാതിയാണ് റംബൂട്ടാൻ. അപ്പോൾ ഞാൻ തായ്ലൻഡിൽ വിസിറ്റ് ചെയ്തപ്പോൾ ഞാൻ റംബൂട്ടാൻ, പുലാസാൻ എന്നിങ്ങനെ എല്ലാ ഫ്രൂട്ടുകളും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചെങ്കിൽ ഏറ്റവും നല്ല തൈകൾ കിട്ടുന്ന എവിടെയാണെന്ന്. അപ്പോഴത് കാഞ്ഞിരപ്പള്ളി. ഞാൻ തന്നെ എൻ്റെ സ്വന്തമായിട്ട് പോയി അവിടെ നിന്ന് തൈകൾ മേടിച്ചിട്ട് വന്ന് കുറച്ച് വെച്ച് എന്തുമാത്രം ഇവിടെ പിടിക്കുമെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടെ. എല്ലാം പരീക്ഷണമായിരുന്നു. ഇപ്പോഴും ഞാൻ എക്സ്പെരിമെന്റിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവിടെ റംബുട്ടാൻ മാത്രമല്ല പച്ചക്കറികളുമുണ്ട്. കണ്ടില്ലേ? മത്തൻ, ഇഞ്ചി, വഴുതനയ്ക്ക എല്ലാം ഇങ്ങനെ അവിടെ ആയിട്ട് കാണുന്നുണ്ട്. കണ്ടില്ലേ? ഇതാണ് തോട്ടത്തിലെ പണിക്കാരൻ. ആള് ബംഗാളിയാണ്. പേര് വിജയ് എന്നാണ്. കുട്ടൻ ആരാണെന്ന് മനസ്സിലായോ? ഇതാണ് അർജുൻ. എൻ്റെ മാമിയുടെ സിസ്റ്ററിന്റെ മകനാണ്. എൻ്റെ കൂടെ തോട്ടം ചുറ്റിക്കറങ്ങാൻ വന്നതാ. അവനൊരാഗ്രഹം, ഒരു റംബുട്ടാൻ പിച്ചണമെന്ന്. ഞാൻ പറഞ്ഞു പിച്ചിക്കോളാം.
ഫാമിലിയൊക്കെ എങ്ങനെയാണ്? ആരൊക്കെ ഉണ്ട് ഫാമിലിയിൽ? ഞാൻ ഇവിടെ അടുത്ത് തന്നെയാണോ താമസം? ഇവിടെ അടുത്ത് തന്നെയാണ്, ഇവിടെ നിന്ന് 1 കിലോമീറ്റർ ഉള്ളൂ. പക്ഷേ ഞാൻ എൻ്റെ റെസിഡൻറ്റ് ലണ്ടനാണ്. ഞാൻ കഴിഞ്ഞ 44 വർഷമായിട്ട് അവിടെയാണ്. മക്കള്? മകനുണ്ട്, മകളുണ്ട്. മകൾ ജർമ്മനിയിലാണ്. അവരുടെ ജോലിയെ പറ്റിയൊന്നും പറയണ്ടല്ലോ. മകൻ എന്ത് പറയും, മകന് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് കൃഷിയൊക്കെ. മകൻ്റെ ഇൻഫ്ലുവൻസ് ആണ് കൂടുതലും ഇതിൽ. മകനാണ് ഇതിൻ്റെ മെയിൻ കാരണം. വെറുതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിന് സന്തോഷം, ശരീരത്തിന് ശരിക്കും ആരോഗ്യമുള്ള ഒരു പ്രവൃത്തിയാണ് കൃഷി. തീർച്ചയായിട്ടും എൻ്റെ എക്സ്പീരിയൻസിൽ എനിക്ക് മനസ്സിലായി. വളരെ പ്രോത്സാഹനം എനിക്ക് എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ UK സുഹൃത്തുക്കൾ എല്ലാവരും എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് അവർക്ക്. ഞാൻ എല്ലാ പ്രോഡക്റ്റുകളും അയച്ചു കൊടുക്കും അവർക്ക് വാട്സപ്പ് വഴി. പിന്നെ ഞാൻ ചെറിയ നല്ല രീതിയിലൊക്കെ പാചകമൊക്കെ ചെയ്യും. അപ്പോൾ ഈ എടുക്കുന്ന സാധനമെല്ലാം ഞാൻ പാചകം ചെയ്ത് അവർക്കൊക്കെ അയച്ചു കൊടുക്കും. പിന്നെ ഇത് പ്രൂവ് ചെയ്യുന്നതെല്ലാം ഞാനാണ്. ഇങ്ങനെ പടർത്തി വെച്ചതും പ്രൂവ് ചെയ്യുന്നതും പടർന്നു പോകുന്നതും സർവ്വകാര്യങ്ങൾ ചെയ്യുന്നത് ഞാനാണ്. അത് ഞാൻ ചെയ്തിട്ട് അതൊക്കെ തീർന്ന് വളമിട്ടിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ രാജ്യത്ത് പോകും. അത് ശരി. പോയിട്ട് വീണ്ടും അടുത്ത് 2 മാസം കഴിയുമ്പോൾ വരും. അപ്പോഴത്തേക്ക് വീണ്ടും വെള്ളം ഒഴിക്കുന്ന സമയമാകും. ചിലപ്പോൾ ഞാനായിരിക്കും വെള്ളം ഒഴിക്കുന്നത്. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് വേറൊരു തരം ഫ്രൂട്ട്സ് ആണ്. ഇതിൻ്റെ പേരാണ് ബുലാസാൻ. ബുലാസാൻ എന്ന് കേട്ടിട്ടില്ലേ നിങ്ങൾ? വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. 1-2 തൈകളാണ് ഉള്ളത്. അതിലെല്ലാം നിറച്ചു പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത് ഇടയായിട്ടാണ് ഇത് വെച്ച് പിടിപ്പിച്ചത്. ഇപ്പോൾ അത് കാച്ചിട്ടുണ്ട്, നിറച്ച് എല്ലാം പിടിച്ച് കിടക്കുകയാണ്. ബുലാസാൻ എന്നൊക്കെ ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. കണ്ടില്ലേ? പിന്നെ ഇതിൻ്റെ പോളിനേഷൻ ഇത് ഇടയ്ക്ക് ഒത്തിരി പേഡ് ആയിട്ടുണ്ടായിരുന്നു. പോളിനേഷൻ ശരിക്കും നടക്കുന്നതിന് വേണ്ടി പിന്നെ തേനീച്ച വളർത്താമെന്ന് വിചാരിച്ചു. പക്ഷെ തേനീച്ച ഒരു പേടിയായിരുന്നല്ലോ, കൊത്തുമെന്നുള്ള പേടി. എവിടെയാണ് അത്? അത് അപ്പൊ ഞാൻ എടുത്തപ്പോഴെല്ലാം കണ്ടിരുന്നു ഇത് ഇങ്ങനെ. ഞാൻ എന്താണെന്നുള്ളത് മനസ്സിലായില്ല കേട്ടോ. എന്റെ വീട്ടിലുണ്ട്. അപ്പൊ അത് കാണിക്കട്ടെ ഞാനൊന്ന്. ഇതാണ് ആന്റി പറഞ്ഞ തേനീച്ച. ഇത് ഈ തോട്ടത്തിന്റെ ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായില്ല, ആന്റി പറഞ്ഞപ്പോഴാണ് എനിക്ക് പിടി കിട്ടിയത്. പല സ്ഥലത്തായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ പോളിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണ് അതങ്ങനെ ചെയ്തത്. കാരണം തേനീച്ച ഉണ്ടെങ്കിൽ പോളിനേഷൻ നടക്കും. പക്ഷേ അത് നോക്കാനായിട്ട് ആളില്ല. ആരും അതിന് തയ്യാറല്ല. കാരണം ഞാൻ ഇല്ലാത്ത സമയത്ത് അതിനെ ഒന്ന് നോക്കാം. പക്ഷേ ഞാൻ ആദ്യമൊക്കെ എനിക്ക് നല്ല പേടിയായിരുന്നു. ഇത് കുത്തൊക്കെ ശരിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴെനിക്ക് നല്ല ഇതാണ്. ഈ വർഷം എനിക്ക് ആവശ്യത്തിനുള്ള തേൻ കിട്ടി. കുറച്ച് തേൻ ഞാൻ എടുത്തിട്ട് കുറച്ച് തേൻ അവർക്ക് വെച്ചു കൊടുക്കും. അത് ശരി. അവർക്കും വേണമല്ലോ, അവരുടെ അവകാശമല്ലേ അത്. പകുതി തേൻ അവർക്ക്, പകുതി തേൻ എനിക്ക്. പക്ഷെ എന്നിട്ട് ഇപ്പോഴും ഞാൻ അവർക്ക് വേറെ ഫുഡ് കൊടുക്കുന്നില്ല. കാരണം അവരുടെ തേൻ ഞാൻ അതിനകത്ത് തന്നെ അവർക്ക് വെച്ചിട്ടുണ്ട്, അവർ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ഉള്ളത് അതൊരു ഡീടോക്സ് ആണ്. ഡീടോക്സ് എന്ന് വെച്ചാൽ ബ്യൂട്ടി ട്രീറ്റ്മെന്റ് കൂടെ. തീർച്ചയായിട്ടും അത് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് എൻ്റെ എക്സ്പീരിയൻസിൽ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളതാണ്. സോ ഇറ്റ്സ് വെരി വെരി ഇൻട്രസ്റ്റിംഗ്. ഇറ്റ്സ് റിയലി ഇൻട്രസ്റ്റിംഗ് to see that. But he was people also amazed by that, because I was looking after. I got
honeybees. Okay. So it's nice. It's really fun. And it's hard work. You don't get much time to gossip. പിന്നെ എനിക്ക് പറയാനുള്ളത് എൻ്റെ തോട്ടം എപ്പോഴും ഒരു ഓപ്പണാണ്. എല്ലാവർക്കും കൃഷിയെപ്പറ്റി അറിയാനും ഒന്നും അറിഞ്ഞുകൂടാത്ത ഞാൻ ഇത്രയും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് വന്ന് എല്ലാവരെയും കാണാനും അവർക്കത് ഒരു പ്രോത്സാഹനമാക്കുന്നതിന് വേണ്ടി എൻ്റെ എല്ലാവിധ സഹായങ്ങളും ഉണ്ടാവും. പിന്നെ പ്രത്യേകിച്ച് ബാങ്ക് എംപ്ലോയീസും സ്കൂൾ ടീച്ചേഴ്സും ഈ പരിസരത്തുള്ള ആൾക്കാരും എല്ലാം എന്നെ സഹായിക്കുന്നുണ്ട്, ഇത് മേടിച്ച് സഹായിക്കുന്നുണ്ട്. അപ്പം ആൻറ്റി ഇത് ഏത് ഏരിയയിലാണെന്നൊന്ന് നമുക്ക് ഇവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കാം അല്ലേ? ഏത് ഏരിയയിലാണ് ഇത് ഇവിടെ ഈ തോട്ടം നിൽക്കുന്നത്? എൻ്റെ ഈ ഫാം നിൽക്കുന്ന സ്ഥലമെന്ന് വെച്ചാൽ വർക്കലയിൽ നിന്ന് അയിരൂർ വരണം. അയിരൂർ ചന്തമുക്ക് ജംഗ്ഷനിൽ നിന്ന് ഊന്നിൻമൂട് പോകുന്ന റൂട്ടിലോട്ട് പോവുക. എന്നിട്ട് കല്ലുളാകം റോഡ് സെക്കൻഡ് റൈറ്റ് തിരിഞ്ഞാൽ ഒരു 100-150 മീറ്റർ കഴിയുമ്പോൾ ഈ ഫാം അവിടെ കാണാം. പിന്നെ എൻ്റെ വീട് നിൽക്കുന്നത് ഇവിടെ നിന്ന് 1 കിലോമീറ്റർ വരെ. വീട്ടുപേര് സംഗമം അയിരൂർ. എൻ്റെ വീട്ടിൽ ഒത്തിരി ഓർഗാനിക് ഐറ്റങ്ങളുണ്ട്. കാണാൻ പറ്റുന്നവർക്ക് ഒരുപാട് ചെടികളുണ്ട്. ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് എൻ്റെ സുഹൃത്തിൻ്റെ, എൻ്റെ ക്ലാസ്മേറ്റ്, ചൈൽഡ്ഹുഡ് ഫ്രണ്ടിൻ്റെ മകളാണ്. അപ്പം ഞാനെല്ലാം ഏൽപ്പിച്ചിട്ട് പോകുന്നതും ആ കുട്ടിയാണ്. പേരെന്താണ്? പേര് ഷേർലി. ഞാനെല്ലാം വിട്ടു കൊടുക്കുന്നത് അവർക്കാണ്. അവരുടെ ഉത്തരവാദിത്വത്തിലാണ് ഇതിൻ്റെ വിൽപ്പനയെല്ലാം നടക്കുന്നത്. അത് ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം വിൽക്കുന്ന സമയത്തൊന്നും ഞാനിവിടെ കാണത്തില്ല. പിന്നെ എല്ലാവർക്കും ഇവിടെ വന്ന് കാണാനുള്ള അവസരം എന്നെ നേരത്തെ അറിയിച്ചു കഴിഞ്ഞാൽ ഞാനത് ചെയ്തു കൊടുക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ എൻ്റെ സുഹൃത്ത് ഷേർലി അത് ചെയ്തിരിക്കും. പിന്നെ എനിക്ക് വലിയ സന്തോഷമാണ് ഇവിടെ ആൾക്കാർ വന്ന് കാണുന്നത്. എല്ലാവരും വന്ന് കാണുകയും ചെയ്യണം. ഇങ്ങനെ ഒരു ഫാം ഇവിടെ ഉണ്ട് എന്നുള്ളത്. പ്രത്യേകിച്ചും ഒരു വിദേശത്തുനിന്ന് വന്ന് ഒരു സ്ത്രീ ഇവിടെ വന്ന് ഇത് ചെയ്യാൻ പറ്റും. എനിക്ക് എല്ലാവിധ പ്രോത്സാഹനങ്ങളും ആവശ്യമാണ്. എനിക്ക് സന്തോഷമാണ് എല്ലാവരും വരുന്നത്. അപ്പം ആൻറ്റിയുടെ തോട്ടത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വരണം. ഇതെല്ലാവരും വന്ന് കാണണം. വിദേശത്തുനിന്ന് ഇവിടെ വന്ന് ഇത്രയും സ്ട്രെയിൻ എടുത്ത് ഇത്രയും വലിയൊരു തോട്ടം ഉണ്ടാക്കി എല്ലാവർക്കും നാച്ചുറൽ ആയിട്ടുള്ള ഇവിടെ റംബുട്ടാൻ മാത്രമല്ല പല പല ഫ്രൂട്ട്സുകൾ, പല വാഴ, ഇഞ്ചി, മഞ്ഞള്, അങ്ങനെ പല പച്ചക്കറികൾ പോലും ഇവിടെ ഉണ്ട്. അപ്പം ഈ വിദേശത്ത് വന്ന് ഈ ആൻറ്റി ഇത്രയും വലിയൊരു തോട്ടം ഉണ്ടാക്കി നമ്മുടെ സ്ഥലത്ത്, അത് ഈ പരിസരത്തുള്ളവർക്കൊക്കെ പലർക്കും അറിയത്തില്ല. ഇത്രയും നല്ലതുപോലെ പല സെയിൽ നടക്കുന്നുണ്ട്. 2-3 വർഷമായല്ലേ ആൻറ്റി ഇവിടെ തുടങ്ങിയിട്ട്? 7 വർഷമായി. പക്ഷേ കഴിഞ്ഞ 3 വർഷം കൊണ്ടാണ്. ഓക്കെ. അപ്പൊ 7 വർഷം കൊണ്ട് സെയിൽ നടക്കുകയാണ്. ഓരോ 6 മാസം ആകുമ്പോൾ സീസൺ ആവുമ്പോഴത്തേക്ക് വർഷത്തിൽ ഒരു പ്രാവശ്യമാണ്. അത് ശരി, വർഷത്തിൽ ഒരു പ്രാവശ്യം ഇത് ഇങ്ങനെ സീസൺ ആവും. അപ്പോഴത്തേക്ക് ഇവിടെ വീട്ടിൽ വന്ന് മേടിക്കുന്നവരാണ് കൂടുതലും. ഹോൾസെയിലായിട്ട് കൊണ്ടുപോകണവരുണ്ട്. ഞാൻ ഉൾപ്പെടെ ഞാൻ മേടിക്കുന്നുണ്ട്. എൻ്റെ ജവഹർ സ്കൂളിൽ ഉൾപ്പെടെ ടീച്ചർമാർക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഞാൻ റംബുട്ടാൻ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. നല്ല ഫ്രൂട്ട്സ് ആണ്. നിങ്ങൾ അല്ലാതെ മേടിക്കുന്നതൊക്കെയല്ല, ഇതിന് വേറൊരു ടേസ്റ്റാണ്. അത് നിങ്ങൾക്ക് ഇത് ഇപ്പം പിടിച്ചു വരുന്നതേ ഉള്ളൂ. പച്ചയായിട്ട് നിൽക്കുകയാണ്, കുറച്ചൊക്കെയാണ് വരുന്നത്. ഇത് നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് ഒന്നും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ബൈ. അപ്പം ആൻറ്റിയോട് നമ്മൾ ടാറ്റ പറയാണ്. ഞാൻ വീട്ടിലോട്ട് പോവുകയാണ്. ടാറ്റ.